അഫിലാസ് വേൾഡിന് സ്വാഗതം. ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി പാൻ ഗ്രിൽഡ് ഫിഷ് വിത്ത് ലെമൺ ബട്ടർ സോസുമായിട്ടാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് ചിക്കനിലും ഉണ്ടാക്കാം, നമുക്ക് ഫിഷിലുണ്ടാക്കാം, എല്ലാ ഐറ്റംസിലും ഉണ്ടാക്കാം. നോക്കിയ ഫിഷ് എടുക്കുക. ആദ്യം ഫിഷ് നല്ല ഫിഷ് എടുത്തിട്ട് ഉണ്ടാക്കുക. അതിലേക്ക് പെപ്പർ, സോൾട്ട് ഇവ നന്നായി കുഴച്ച് ഒരു 15 മിനിറ്റ് വെക്കുക. 15-20 മിനിറ്റ് വെക്കുക. അതിന് ശേഷം നോക്കിക്കോ, ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പെപ്പറും സോൾട്ടും ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് മൈദ ചേർക്കുക. ഒരു 2-3 സ്പൂണ് മൈദ ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യുക. അതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ടാണ്. പെപ്പറും സോൾട്ടൊക്കെ പിടിച്ച് അതും കൂടി ചേർത്ത് അവിടെ വെക്കുക. ഒരു 10 മിനിറ്റ് വീണ്ടും വെക്കുക. കണ്ടോ, ഇത് ഫിഷും എടുക്കാം കേട്ടോ. നമുക്ക് മുള്ളില്ലാത്ത ഏത് ഫിഷും കഴിക്കാം ഇങ്ങനെ വെച്ചിട്ട്. മുള്ളുള്ളതായാലും നല്ലോണം ഡ്രൈ ഫ്രൈ ആക്കിയാൽ ടേസ്റ്റ് ആവും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് അതിനെ ഫ്രൈ ചെയ്യാം. ഇതിലേക്ക് ഞാൻ ബട്ടറാണ് എടുത്തത്. നിങ്ങൾക്ക് ഓയിൽ എടുക്കുക. ആദ്യത്തത് കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി. ഞാൻ കുറച്ചധികം ബട്ടർ ഒഴിച്ചാൽ വെച്ചാൽ ബട്ടർ സോസല്ല, അതുകൊണ്ട് പിന്നെ പ്രശ്നമാവില്ല എന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്താണ്. കുറച്ച് 1 സ്പൂണോ 2 സ്പൂണോ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു 2-3 സ്പൂണ് വെളുത്തുള്ളി പൊടിച്ചത് ചേർക്കുക. പൊടിക്കേണ്ടതാണ്, പേസ്റ്റ് അല്ല. വെളുത്തുള്ളി പൊടിച്ചത് ചേർത്ത് ഇങ്ങനെ ഫ്രൈ ചെയ്യുക. ഒന്ന് ബ്രൗൺ ആവുന്നവരെ ഫ്രൈ ചെയ്യുക. അതിനുശേഷം ഓരോ ഫിഷും അതിൻ്റെ മേലെ വെക്കണം. നാട്ടിലാണെങ്കിൽ നല്ല മാന്തൽ കിട്ടിയാൽ അതുണ്ടാക്കാം. മാന്തൽ എന്ന് വെച്ചാൽ കാസർഗോഡ് അതിൻ്റെ പേര് നങ്ക് എന്നാണ്. പാപ്പാസ് നങ്ക് എന്ന് പറയും. മാന്തലിന് പാപ്പാസ് നങ്ക് അറിഞ്ഞോ? അത് കാസർഗോഡ് ആണെങ്കിൽ അങ്ങനെയാണ് പറയൽ. അപ്പോൾ അത് കിട്ടിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ ഫിഷ് ഫില്ലറ്റ്, അതൊക്കെ നല്ല ടേസ്റ്റാവും. ഇതിങ്ങനെ ഓരോന്ന് വെച്ച് കൊടുത്ത് തിരിച്ചും മറിച്ചു കൊടുത്ത് നല്ല ഫ്രൈ ആക്കുക. നോക്കിക്കോ, എന്താ അപ്പോൾ നല്ല ഇത് ഗാർലിക്കൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിച്ച് വരും. അപ്പോൾ ഒന്ന് തിരിച്ചിടുക. അടിയിലുള്ള ഗാർലിക്കൊക്കെ ഫിഷിലേക്ക് നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് എടുക്കുക. ഉണ്ടല്ലോ, തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. നല്ലൊരു മണം വരും അതിൻ്റെ. ഗാർലിക്കിലാണ് ഇത് ഫ്രൈ ആവുന്നത്. പെപ്പറും സോൾട്ടൊക്കെ ഇട്ട ഫിഷും. അപ്പോൾ ഇത് ചിക്കൻ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. ചിക്കൻ ആകുമ്പോൾ കുറച്ച് അധികം വേവ് വേണ്ടി വരും. ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്യേണ്ടത്. ചിക്കനിലില്ലാത്ത പീസ് എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം. എന്തായാലും നല്ല ടേസ്റ്റിയാണ്. ഫിഷിൻ്റെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് ഇത് ഉണ്ടാക്കിയപ്പോൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ മേലേക്ക് നമുക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ടാൽ മതി. നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഞാനിവിടെ ബട്ടർ ഉണ്ടതുകൊണ്ട് പിന്നെ ബട്ടർ സോസ് കുറച്ച് അധികം ഉണ്ടാക്കി. എന്നിട്ട് ഒരു 4 ലെമൺ ജ്യൂസ്, 4-5 ലെമൺ എടുത്തിട്ട് അതിൻ്റെ ലെമൺ ജ്യൂസ് എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിങ്ങനെ ചെറിയ തീ വെച്ചിട്ട് ബട്ടർ മെൽറ്റായി ലെമൺ ജ്യൂസും എല്ലാം മിക്സായി അത് നല്ല ബട്ടർ സോസായി മാറും. കണ്ടല്ലോ, ടേസ്റ്റി ആയിട്ട് മാറുക. എല്ലാം നന്നായിട്ട് ഫിഷിലൊക്കെ പിടിച്ച് മസാല ഒക്കെ പിടിച്ചതാ. മസാല എന്ന് പറഞ്ഞാൽ അത്ര തന്നെ ഉള്ളൂ. ഇനിയാണ് ഇതിലേക്ക് ഒഴിക്കാനുള്ളത്. എല്ലാ ബട്ടറൊക്കെ മെൽറ്റായതിന് ശേഷം നമ്മൾ ഒഴിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫിഷിൻ്റെ ഇതാണ് ഫിഷ് സ്റ്റോക്ക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് എടുത്ത് പൊടിച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒഴിച്ചാലും മതി. ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഒരു കഷ്ണം ഫിഷ് എടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിലിട്ട് കുറച്ച് ഉപ്പും ചേർത്ത്, ഒരു നുള്ള ഉപ്പും ചേർത്ത് തിളപ്പിച്ചിട്ട് ഫിഷ് പൊടിയാക്കി ഇടണം. നല്ല പൊടിയാക്കണം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു 3/4 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അത് 1/4 ഗ്ലാസ് ആകുന്നവരെ തിളപ്പിക്കണം. നല്ല വറ്റി വരുന്നവരെ അത് ഇതിലിട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ബട്ടറും ഫിഷിൻ്റെ സ്റ്റോക്കും എല്ലാം കൂടി നല്ല മെൽറ്റായി നല്ല വറ്റി വരും. എല്ലാം വറ്റി വന്ന് നന്നായിട്ടൊരു സോസായി മാറും. അത് നോക്കിക്കോ, ഫിഷൊക്കെ നല്ല വെന്ത് നല്ല ടേസ്റ്റിയാണ്. ഈ ബട്ടർ സോസിൽ കിടന്ന് വെന്ത് കഴിഞ്ഞിട്ട് കണ്ടോ സോസി ആയിട്ട്. ഫിഷൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുക എല്ലാം കൂടിയിട്ട്. അതിൻ്റെ മേലെ ആ ബട്ടർ ഒഴിച്ചു കൊടുക്കുക, ബട്ടർ സോസ് ഒഴിച്ചു കൊടുക്കുക.
നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഇതാ കണ്ടോ, ബട്ടർ സോസ് റെഡി ആയിട്ടുണ്ട്. അത് കണ്ടോ, ആ ഫിഷൊക്കെ എടുത്തതിന് ശേഷം അതിനൊന്ന് വറ്റിക്കുക വീണ്ടും. എന്നിട്ട് എല്ലാം കൂടി അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക. കണ്ടോ, സോസൊക്കെ ഒഴിച്ച് ഇത് ബട്ടറും ഫിഷ് സ്റ്റോക്കും മറ്റേതൊക്കെയാണ് എന്താ ലെമണൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷാണിത്. ചിക്കൻ ഇതുപോലെ ചെയ്ത് നോക്കണം നമുക്ക്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ ബൈ. എല്ലാവർക്കും മുഹറം 9-10 ആശംസകൾ.